എരുമേലിക്കടുത്ത് മുക്കൂട്ടുതറയിൽ നിന്ന് കാണാതായ കോളേജ് വിദ്യാർത്ഥിനി ജസ്ന എവിടെയാണ്? പോലീസും ക്രൈംബ്രാഞ്ചും ഒടുവിൽ CBI അന്വേഷിച്ചിട്ടും ഈ പെൺകുട്ടി ജീവനോടെയുണ്ടോ അതോ ഇല്ലയോ എന്ന് പോലും പറയാനായിട്ടില്ല. നടന്നത് അതത് കാലത്തെ അന്വേഷണ സംഘത്തലവന്മാരുടെ വീരസ്യം പറച്ചിൽ മാത്രം. കോളിളക്കം സൃഷ്ടിച്ച കേസിൽ എന്ത് പറഞ്ഞാലും വാർത്തയാകുമെന്ന് കണ്ട് SP മുതൽ DGP വരെയുള്ളവർ പലതരം വെളിപ്പെടുത്തലുകൾ നടത്തി കളമൊഴിഞ്ഞിരിക്കുകയാണ്. 2018 മാർച്ച് 22 കാണാതായ ജസ്നയുടെ തിരോധാന കേസ് പോലീസിലെ മിടുക്കന്മാരെന്ന് പേരെടുത്തവർ അന്വേഷിച്ച ശേഷമാണ് CBIയുടെ കൈകളിലെത്തിയത്. CBI അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷവും ഒരു മാസവും പിന്നിട്ടിരിക്കുകയാണ്. കേസിനെ സഹായിക്കുന്ന വിവരങ്ങൾ നൽകി സഹായിക്കണമെന്ന അറിയിപ്പ് മാത്രമാണ് CBI ഇതിനകം പുറത്തുവിട്ടിരിക്കുന്നത്. വെച്ചൂച്ചിറ കൊല്ലമുള്ള കുന്നത്ത് വീട്ടിൽ ജെയിംസ് ജോസഫിന്റെ മകൾ ജസ്ന മരിയ ജെയിംസിനെ കാണാതാകുമ്പോൾ 23 വയസ്സായിരുന്നു. കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക് കോളേജിലെ 2ാം വർഷ BCOM വിദ്യാർത്ഥിനിയായിരുന്നു. കാണാതായി 4 വർഷം പിന്നിടുമ്പോൾ ജസ്ന ജീവനോടെ ഉണ്ടാകും എന്ന നിഗമനം മാത്രമാണ് അന്വേഷണ ഏജൻസികൾക്കുള്ളത്. ജസ്ന ആത്മഹത്യ ചെയ്യുകയോ ജീവന് മറ്റേതെങ്കിലും തരത്തിൽ അപായം സംഭവിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കേണ്ട ഉത്തരവാദിത്തവും അന്വേഷണ ഏജൻസികൾക്കാണ്. അതുകൊണ്ട് അവർ ജസ്ന ജീവിച്ചിരിപ്പുണ്ടാകുമെന്ന് ആവർത്തിക്കും. മുൻ ക്രൈംബ്രാഞ്ച് മേധാവി ടോമിൻ തച്ചങ്കരി ജസ്ന ജീവിച്ചിരിപ്പുണ്ടെന്നും നിർണായക തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നും പരസ്യ പ്രസ്താവന നടത്തിയിട്ട് 2 വർഷം കഴിഞ്ഞു. 2020 ഡിസംബറിലായിരുന്നു തച്ചങ്കരി മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതീക്ഷയേകിയ പ്രഖ്യാപനം നടത്തിയത്. ജസ്ന തിരിച്ചുവരും അല്ലെങ്കിൽ പോലീസ് പിടിച്ചുകൊണ്ടുവരുമെന്ന പ്രതീക്ഷ കുടുംബത്തിനും നാട്ടുകാർക്കുമുണ്ടായിരുന്നു. കേസന്വേഷണത്തിൽ വളരെയധികം പുരോഗതി ഉണ്ടായ സമയത്താണ് കോവിഡ് പടർന്നതെന്നും അതുകൊണ്ട് അന്വേഷണത്തിന് തടസ്സമുണ്ടായിയെന്നും തച്ചങ്കരി പറഞ്ഞിരുന്നു. കേസന്വേഷണത്തിൽ മികവ് തെളിയിച്ച കൂടത്തായി സൈമൺ എന്ന KJ സൈമണിന്റെ നേതൃത്വത്തിൽ കേസന്വേഷിച്ചുകൊണ്ടിരിക്കെ തച്ചങ്കരി നടത്തിയ പ്രസ്താവനയിൽ സൈമണും അമ്പരന്നു. കോവിഡ് കാരണം അന്വേഷണ സംഘത്തിന് തമിഴ്നാട്ടിലേക്ക് പോകാനായില്ലെന്നും ജസ്ന സഞ്ചരിച്ച വാഹനത്തെക്കുറിച്ച് ധാരണയായെന്നും തച്ചങ്കരി വെളിപ്പെടുത്തിയപ്പോൾ കോവിഡ് മാറിയാൽ ജസ്നയെ ഉടൻ നാട്ടിലെത്തിക്കുമെന്ന് ജനം കരുതി. കോവിഡ് നിയന്ത്രണങ്ങൾ പിൻവലിച്ച് കാലമേറെയായിട്ടും ജസ്ന എവിടെയെന്നതിന് ഉത്തരമായില്ല. കാണാതായ ദിവസം മുണ്ടക്കയത്തെ ബന്ധുവീട്ടിലേക്കെന്ന് പറഞ്ഞ് വെച്ചൂച്ചിറയ്ക്കടുത്ത് കൊല്ലമുള്ളയിലെ വീട്ടിൽ നിന്നിറങ്ങിയ ജസ്ന മുണ്ടക്കയത്തേക്കുള്ള ബസ്സിൽ സഞ്ചരിച്ചു എന്നതാണ് പോലീസിനു ലഭിച്ച ഏക തെളിവ്. അയൽക്കാരന്റെ ഓട്ടോറിക്ഷയിൽ മുക്കൂട്ടുതറയിലെത്തി. അവിടെ നിന്ന് ബസ്സിൽ കയറിപ്പോയി എന്ന തെളിവിനപ്പുറത്തേക്ക് പോലീസിന് പോകാൻ കഴിഞ്ഞില്ല. അന്വേഷണ വഴിയിൽ പോലീസ് സ്തംഭിച്ചു നിന്നപ്പോൾ ജസ്ന അവളുടെ സഞ്ചാരപാതയിൽ കാതങ്ങൾ പിന്നിട്ടിരിക്കാം. കാണാതായ ദിവസം രാവിലെ ജസ്ന വീടിന് മുന്നിലിരിക്കുന്നത് കണ്ടവരുണ്ട്. കോളേജിൽ സ്റ്റഡി ലീവ് ആയതിനാൽ പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പിലായിരുന്നു ജസ്ന. സ്വസ്ഥമായിരുന്ന് പഠിക്കാനായി മുണ്ടക്കയത്തുള്ള പിതൃസഹോദരിയുടെ വീട്ടിലേക്കെന്ന് പറഞ്ഞാണ് ജസ്ന പോയത്. പഠിക്കാനുള്ള പുസ്തകങ്ങളല്ലാതെ ATM കാർഡോ മൊബൈൽ ഫോണോ ജസ്ന കൊണ്ടുപോയിരുന്നില്ല. തെളിവുകൾ അവശേഷിക്കാതെ തിരോധാനം ചെയ്ത ജസ്ന പോലീസിന് പുലിവാലി പിടിച്ച കേസായി. ജസ്നയെ എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. പക്ഷേ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ച് ജസ്ന പോലീസിന്റെ കൺവെട്ടത്തുനിന്നും മാഞ്ഞു. ജസ്ന ആത്മഹത്യ ചെയ്തതാകാമെന്ന നിഗമനത്തിൽ എരുമേലി മുണ്ടക്കയം വാഗമൺ പരുന്തുംപാറ ഭാഗങ്ങളിൽ കാടുകൾ അരിച്ചു പറക്കി വെറുതെ സമയം കളഞ്ഞു. ജസ്നയെ കൊലപ്പെടുത്തിയതാകാം എന്ന വിവരത്തെ തുടർന്ന് വീടിനുള്ളിൽ കുളിമുറി കുഴിച്ചു നോക്കി. ജസ്നയെ കണ്ടെത്തുന്നതിന് സുപ്രധാന വിവരം നൽകുന്നവർക്ക് പോലീസ് 5 ലക്ഷം രൂപയുടെ പാരിതോഷികം പ്രഖ്യാപിച്ചു. ജസ്നയുടെ വാട്സാപ്പ് ഫേസ്ബുക്ക് അക്കൌണ്ടുകൾ പരിശോധിച്ച പോലീസിന് ഒരു സൂചനയും ലഭിച്ചില്ല. അഭ്യൂഹങ്ങളും ആശയക്കുഴപ്പങ്ങളും നിറഞ്ഞ കേസായി ജസ്ന തിരോധനം വഴിമാറി. കേസന്വേഷണം എങ്ങുമെത്താതെ വന്നതോടെ പോലീസിനെതിരെ പ്രതിഷേധമുയർന്നു. കേസ് CBI അന്വേഷിക്കണമെന്ന് ജസ്നയുടെ സഹോദരനും KSU ഹൈക്കോടതിയിൽ ഹർജി നൽകി. സ്ത്രീകളെ സംബന്ധിച്ച കേസുകളിൽ സംസ്ഥാനത്ത് നീതി നിഷേധം നടക്കുന്നുവെന്ന് പരാതിയുമായി ഒരാൾ ജസ്നയുടെ ചിത്രം പതിച്ച പോസ്റ്ററുമായി ഹൈക്കോടതിയിലെത്തി ജഡ്ജിയുടെ വാഹനത്തിൽ കരിയോയിലൊടിച്ചു. ഒടുവിൽ കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ കേസ് CBIക്ക് വിടുകയായിരുന്നു. ജസ്നയെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞ വാർത്തകൾ പല വിധത്തിലായിരുന്നു. ജസ്ന വിവാഹിതയായെന്നും അമ്മയായെന്നും പ്രചാരണം ശക്തമായി. ജസ്ന ബംഗളൂരുവിൽ താമസിക്കുന്നതായും അഭ്യൂഹങ്ങൾ പ്രചരിച്ചു. ഏറ്റവും ഒടുവിൽ ജസ്ന ലവ് ജിഹാദിന്റെ ഇരയാണെന്നും വാർത്തകൾ പുറത്തുവരുന്നു. ISL ചേർന്ന ജസ്ന സിറിയയിലുണ്ടെന്നും കേട്ടു. ഇനി നേര് പറയേണ്ടത് CBI ആണ്. ന്യൂസ് ഡെസ്ക്, കേരള കൗമുദി.